അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് വന്നിട്ട് എന്താണ് ഞാൻ താമസിച്ച സ്ഥലം നമുക്കിതിനെ കിടക്കുമ്പോൾ പറഞ്ഞില്ലേ, അവിടെ നിന്ന് ചോക്ലേറ്റ് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും, ബില്ല് കാണിച്ചാൽ മതി. റഫേഡ് കടക്കാരനാണ്. എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നത്. ഇപ്പോൾ ഊട്ടി നിന്നുകൊണ്ട് തന്നെയാണ്. ഊട്ടിയിൽ ഞാൻ നമ്മുടെ ബസ് സ്റ്റാൻഡില്ലേ, മെയിൻ ബസ് സ്റ്റാൻഡും TC സ്റ്റാൻഡൊക്കെ ഇത് ഇവിടുന്നൊക്കെ നടന്നു വരാവുന്ന ദൂരത്ത് ഒരു ഹോളിഡേ ഹോം ഉണ്ട്. ഇവിടെ നമുക്ക് താമസിക്കുന്ന ഒരു സൗകര്യമുള്ള നല്ല ചെറിയൊരു പൈസ കൊടുത്ത ഫാമിലി ആയിട്ട് താമസിക്കാം, നമുക്ക് ബാച്ചിലറായിട്ട് വന്നിട്ട് താമസിക്കാം. അപ്പോൾ ആ സ്ഥലത്ത് നിന്നുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ആരംഭിക്കുന്നത്. ഇപ്പോൾ ഇതാണ് ഞാൻ താമസിച്ച സ്ഥലം. ഇവിടുന്ന് ഞാൻ താമസിച്ച ആ ഒരു ഹോളിഡേ ഹോമിൻ്റെ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഞാൻ നിങ്ങളെ കാണിച്ചിട്ട് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങും. ഇറങ്ങിയിട്ട് കുറച്ച് കാര്യങ്ങൾ, ഊട്ടിയിലെ കുറച്ച് കാര്യങ്ങൾ കൂടെ നിങ്ങളെ കാണിച്ചിട്ടാണ് ഞാൻ ഊട്ടിയിൽ നിന്ന് തിരിക്കുക. അപ്പോൾ എൻ്റെ പുതിയ ഊട്ടിയുടെ വിശേഷങ്ങളിലേക്ക് ഇവിടെ ഗേറ്റിൽ വരെ നമ്പർ വെച്ചിട്ടുണ്ട്. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കട്ടോ. ഇവിടെ വരുമ്പോൾ നിങ്ങൾക്ക് താമസിക്കാൻ. ഇവിടെ നിന്ന് ഇറങ്ങി വന്നാൽ ഇവിടെ ചെറിയ കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു ഏരിയ ഉണ്ട്. നമുക്ക് പാർക്കിൽ ഇവിടെ ഊഞ്ഞാലുണ്ട്, ഇവിടെ ഇരിക്കുന്ന സംഭവമുണ്ട്. ഇവിടെ ഇരുന്നാൽ ശരിക്ക് നല്ല വ്യൂ ഇങ്ങനെ കണ്ടിരിക്കാം ഇവിടെ കേട്ടോ. ഇവിടെയാണ് നമ്മൾ താമസിച്ച സ്ഥലം. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് വന്നിട്ട് എന്താണ് ഞാൻ താമസിച്ച സ്ഥലം നല്ല വ്യൂ ഒക്കെ ഉള്ള സ്ഥലമാണ്. ജസ്റ്റ് ഇവിടുത്തെ കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് ചെറിയ ഇവിടുത്തെ സൗകര്യങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇവിടുന്ന് ഇറങ്ങും. കൂടുതലായിട്ട് ഇവിടുത്തെ കാര്യങ്ങൾ വിശദീകരിക്കാന്ന് തോന്നുന്നുണ്ടെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ കാണിക്കാൻ നമുക്ക് സമയം ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ താമസിച്ചതിൻ്റെ ആ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഉപകാരപ്പെടും. കാരണം നിങ്ങളിവിടെ വരുമ്പോൾ നിങ്ങൾക്ക് താമസിക്കാനൊരു സ്ഥലം എല്ലാവരും അന്വേഷിക്കുന്നതാണ്, ഊട്ടി വരുമ്പോൾ ഇവിടെ താമസിക്കുന്നതൊക്കെ. അപ്പോൾ അതിനെ പറ്റിയൊരു സ്ഥലം കൂടിയാവും. നമ്മളിപ്പോൾ അവിടെ നിന്ന് കയറിയിട്ട് വന്നാൽ ഇതൊരു വീട്. ഇവിടെ ഒരു റൂമുകളിലൊക്കെ ആൾക്കാരാണ്. ഒരു 7 റൂമുണ്ട് ഇവിടെ. എപ്പോഴും റൂമുകൾ ഫില്ലാണ്. ഇവർ എയർബിഎൻബിയിലൊക്കെ ഇട്ടിട്ട് അതിന് അങ്ങനെ ഓൺലൈൻ ബുക്കിംഗ് വരുന്നത് കാണണം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു റൂം, ഇപ്പോൾ ഒരു ഫാമിലി കാലിയായി പോയി. അപ്പോൾ ആ റൂം ഞാൻ ജസ്റ്റ് ചെറുതൊരു 2 ബെഡ്റൂം ആയിട്ടുള്ളതാണ്. ഉണ്ടോ, ഒരു റൂം, അവിടെ ബാത്റൂം, 4 ബാത്റൂമുണ്ട്. ഒരു അത്യാവശ്യം സൗകര്യമുള്ള സംഭവങ്ങളാണ്. TV ഉണ്ട്. പിന്നെ ഇതാ ഒരു റൂം ഇവിടെ. 2നും സെപ്പറേറ്റ് ഡോറുണ്ട്. 2 ഫാമിലിക്ക് ഒറ്റതായിട്ട് താമസിക്കാം. ഡബിളുണ്ട്, സിംഗിൾ. ഇപ്പോൾ നമുക്ക് ഒരു ചെറിയ റൂമിൽ വന്ന് താമസിക്കാനുള്ളതുണ്ട്. അതിലൊക്കെ ഞാൻ പറഞ്ഞില്ല, എല്ലാത്തിനും ആൾക്കാരാണ്. അപ്പം നമുക്ക് കാണിക്കാൻ പറ്റില്ല. ഇപ്പോൾ നേരം വെളുത്ത ആ ഒരു സമയം കാരണം സൂര്യ കുതിച്ച് നല്ല ഇതിലായി. അല്ലെങ്കിൽ നല്ല നല്ല വ്യൂ ആണ് ഇവിടെ നിന്നില്ല. അടിപൊളി നല്ല സ്ഥലമാണ്. ഇവിടെ കുറേ സംഭവങ്ങളുണ്ട്. അവിടെ ഒരു നല്ല ക്ലൈമറ്റൊക്കെ ആണെങ്കിൽ, ഇപ്പോൾ ഒരു വൈകുന്നേരമൊക്കെ ആണെങ്കിൽ നല്ല രസമുള്ള വ്യൂ കിട്ടും നിങ്ങൾക്ക് ഇവിടുന്ന്. ഇവിടെ ഈ കാണുന്നതില്ല, അത് ഈ കുതിരയുടെ ഹോഴ്സ് റേസിങ് നടക്കുന്നൊരു സംഭവമാണ്. ഞാൻ പറ്റുകയാണെങ്കിൽ കുറച്ച് അവിടെ പോയിട്ട് അതിൻ്റെ സംഭവങ്ങളൊക്കെ കാണിച്ചു തരാം, എന്താണ് അവിടെ ഉള്ളതൊക്കെ. പിന്നെ ഈ റോഡുകൾ നേരെ കാണുന്ന റോഡുകൾ ഇതിങ്ങനെ ബസ് സ്റ്റാൻഡിലേക്ക് ഇപ്പോൾ ഇവിടെ ഈ റോഡ് ഇങ്ങോട്ട് പോയാൽ മറ്റേ TC സ്റ്റാൻഡ്, അവിടെ ആ ബസ് പോകുന്നു, അത് മെയിൻ ബസ് സ്റ്റാൻഡിലേക്കുള്ള. ഇവിടെ നടന്നു പോകുന്ന ദൂരത്തിലാണ് ഈ 2 സ്റ്റാൻഡിൽ നിന്നും നമുക്ക് നടന്നു വരാത്തപ്പോൾ ഈ വണ്ടി കയറി വരുന്ന ഒരു ഭാഗമുണ്ട്. അവിടെ ഒരു ഇതിൽ നിന്ന് കയറിയിട്ട് വരാം. നമുക്കിതിൻ്റെ ഉള്ളിൽ വന്നാൽ ഇവിടെ ഒരു ഡൈനിങ് ഉണ്ട്. ഇവിടെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുക. ഇത് നേരെ കാണുന്നത് കിച്ചനാണ്. ഇവിടുന്ന് നമുക്ക് ഫുഡൊക്കെ കൊടുത്തിട്ട് ഉണ്ടാക്കിയിട്ട് നമുക്ക് കഴിക്കാം. ഇവിടെ ഇരുന്നിട്ട് കഴിക്കാൻ പറ്റും. ഇതുപോലെ പുറത്ത് നമുക്ക് ഇവിടെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കാനുള്ള ഒരു സ്ഥലമുണ്ട്. ഇവിടെ ഈ ക്യാമ്പ് ഫയറിങ് നടത്താം. അതല്ലെങ്കിൽ ഇന്നലെ ഇപ്പോൾ ടീം വന്നിട്ട് കോഴിയൊക്കെ ചുട്ടിരുന്നു, അങ്ങനെ ചെയ്യാം. ഇവിടെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുക, അങ്ങനൊരു സ്ഥലമാണ്. ഇവിടെ നമുക്കൊരു ചെയർ കൊടുത്തിട്ട് കോഫിയൊക്കെ കുടിക്കാൻ പറ്റും. നല്ലൊരു സ്ഥലമാണ് കേട്ടോ, ചെറിയൊരു സ്പേസിൽ. ഇന്നലെ നമ്മുടെ രമേശ് ചേട്ടൻ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ആളാണ്. ഇവരെ ഓണർമാർ ഇവിടെ ഇല്ല, അവർ നാട്ടിലാണ്. അവരില്ലെങ്കിൽ ഇവിടെ നോക്കുന്ന കാര്യങ്ങൾ എല്ലാ കാര്യം നോക്കുന്ന ഒരാളാണ്. നിങ്ങളെവിടെ തലശ്ശേരിയോ? കണ്ണൂർ തലശ്ശേരിയാണ്. രമേശ് ചേട്ടൻ്റെ ആള് നല്ലൊരു നമുക്കൊരു ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരാളാണ്. എല്ലാ കാര്യങ്ങളും നമുക്ക് എന്താ വേണ്ടിയെന്ന് ഇങ്ങനെ ഒപ്പം നടന്ന് ചോദിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്ന ഒരാളാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലെ ഒരാളായിട്ട് തന്നെ കാണാൻ പറ്റും ഇവിടെ വന്നാൽ. പിന്നെ അപ്പോൾ ഇതാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. ഇവിടുത്തെ നമ്പർ ഞാൻ എന്ത് ചെയ്യാം, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ വീഡിയോയുടെ താഴെ കൊടുക്കുക. നിങ്ങളിവിടെ വരുമ്പോൾ ജസ്റ്റ് ഒന്ന് വിളിച്ച് അന്വേഷിച്ച് വരാം. നിങ്ങൾക്ക് സൗകര്യമുള്ള റൂമുകളൊക്കെ ഉണ്ട്, 2 ഫാമിലിക്ക് വരാനും സിംഗിളായിട്ട് വരാനൊക്കെ. ഓക്കെ, അപ്പോൾ ഇതാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. ഞാൻ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങിയിട്ട് മറ്റ് വീട്ടിലെ കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ഇവിടുന്ന് നല്ല സംഭവം ഇവിടെ ഈ വീടുമായിട്ട് ഇവിടുന്ന് ഞാൻ താമസ സംഭവങ്ങളൊക്കെ ഇത്രയുള്ള കൂടുതൽ എല്ലാ റൂമും കാണിച്ച് എല്ലാം വിശദീകരിക്കാനൊന്നും നിൽക്കുന്നില്ല. ജസ്റ്റ് ഒന്ന് ഓടിച്ച് കാണിച്ചിട്ടുണ്ട്. എന്നാലും ഇവിടെ വരുന്നവർക്കെല്ലാം ഒരു ഏകദേശം രൂപം കിട്ടിയിട്ടുണ്ടാവും. അപ്പം ഇനി ഊട്ടിയുടെ മറ്റു കാര്യങ്ങളിലേക്ക് കിടക്കാം. ഞാൻ പറഞ്ഞില്ലേ, ഹോഴ്സ് റൈഡിങ് നടക്കുന്ന ഒരു സ്ഥലത്താണ് ഇപ്പോൾ ഞാൻ നിന്നിട്ടുള്ളത്. ഇതാ എവിടെയാണ് അതിൻ്റെ ഹോഴ്സ് റൈഡിങ് നടക്കുന്നത്. ഇത് അതിൻ്റെ ട്രാക്ക്, ഇതിൻ്റെ മേലെ കാണുന്നത് അതിൻ്റെ ഗാലറി. അവിടെ നിന്നിട്ട് അവിടെ ടിക്കറ്റ് കൗണ്ടർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ അതിൻ്റെ എക്സസൈസ് കാര്യങ്ങൾ. അവരെ കൂട് ഇപ്പോൾ കുതിര നമുക്ക് കാണാൻ പറ്റില്ല. ഏപ്രിൽ മെയ് 2 മാസമാണ് കേട്ടോ അവിടെ ഹോഴ്സ് റൈഡിങ് ഉള്ളത്. അപ്പോൾ എല്ലാ ശനിയും ഞായറും റൈഡ് നടക്കുക. ഇവിടെ ഗാലറി നിന്നിട്ട് ആൾക്കാർക്ക് കാണാൻ പറ്റും. ഇതാണ് അതിൻ്റെ ട്രാക്ക്. വലിയൊരു ഏരിയ ഉണ്ട്, ഒരുപാട് ഏരിയ ഉണ്ട്. ഭയങ്കര റൈസ്, വലിയ റൈസാണ്, ഭയങ്കര സംഭവമാണ് ഇവിടെ. ഇതാ മദ്രാസ് റൈസ് ക്ലബ്ബ് എന്ന് പറഞ്ഞിട്ട് ഈ ഇവിടെയാണ് ആൾക്കാർ കാണാതിരിക്കും. ഇതിൻ്റെ ഗാലറി ഇതിൻ്റെ മേലെ അവിടെയൊക്കെ VIP ഇരിക്കുകയാണ്. ഇവിടെ ടിക്കറ്റിൻ്റെ കൗണ്ടർ ഇവിടെ ഉണ്ട്. പിന്നെ ഇത് അടച്ചിട്ടു കേട്ടോ. അടച്ചിട്ട് ഇതിലാണ് റൈസ്, ഹോഴ്സ് റൈസ് അടക്കുക. അത് വലിയൊരു ഏരിയ ഉണ്ട് കേട്ടോ, ഒരുപാട് വലിയ ദൂരമുണ്ട്. നമുക്കിപ്പോൾ അത് കുതിരനെ കാണാനോ അതിൻ്റെ സംഭവങ്ങൾ കാണിക്കാനോ പറ്റില്ല. നെക്സ്റ്റ് മന്ത് വരികയാണത്, ഏപ്രിൽ വരികയാണെങ്കിൽ, ഇപ്പോൾ ഞാൻ മാർച്ചാണ്, ഏപ്രിൽ വരികയാണെങ്കിൽ അതൊക്കെ കാണാൻ പറ്റുമെന്ന് പറഞ്ഞത്. നല്ല അടിപൊളി സംഭവം. കുതിരനെ രാവിലെ ഒക്കെ വരികയാണെങ്കിൽ കുതിര ട്രെയിൻ ചെയ്യണം കാണാൻ പറ്റും നമുക്ക്. കുതിര ഇതിൽ കൂടെ ട്രെയിൻ ചെയ്യും. നമ്മളെ നേരത്തെ റൂമിൽ നിന്ന് നോക്കുമ്പോൾ അവിടെ നിന്ന് കണ്ടിരുന്നു. റൂമിൽ ഞാൻ നേരത്തെ കാണിച്ചില്ല, ഇവിടെ ഹോഴ്സ് റൈഡ് നടക്കുന്ന സ്ഥലം എന്നിട്ട് അവിടുന്ന് നമുക്ക് ഈ സ്ഥലമൊക്കെ കണ്ടിരുന്നു. അപ്പോൾ ഇതാണ് ആ സംഭവം. നമ്മളൊരു കൂളറെ കണ്ടില്ല. ഇത് കുതിര എക്സസൈസ് ചെയ്യുന്ന സ്ഥലമാണ്. ഇപ്പോഴും നമുക്ക് അതുകൊണ്ട് അലൗഡ് ഇല്ല. നമ്മൾ ഹെഡ് ആളിട്ട് സംസാരിച്ചാൽ അതുകൊണ്ട് അലൗഡ് ഇല്ല എന്നാണ്. ഇതൊക്കെ അവരെ കുതിരയുടെ കൂടുകളും അവരെ ട്രീറ്റ്മെൻറ്റിൻ്റെ സംഭവങ്ങളൊക്കെ ആയിരിക്കും. എന്നാലും വലിയ ഒരു ഏരിയയിലാണ് സംഭവം നിൽക്കുന്നത്. ഇതോ അവിടെ ആ കൂട്ടിൽ കുതിരകളെ കൊണ്ടുപോകുന്നുണ്ട്. അല്ല, ഒരു പുറത്തുനിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരികയാണ്. അപ്പോൾ നേരത്തെ വന്ന കുതിരല്ല, കുതിരനെ കൂടുന്ന വണ്ടിയാണിത്, ഹോഴ്സ് വാൻ എന്നുണ്ട്. ഇതൊക്കെ അതിൻ്റെ വണ്ടികളാണ്, ഹോഴ്സ് വാൻ. ഇത് ഇതിൻ്റെ ഒരു നിരീക്ഷണ സ്ഥലമായിരിക്കും. ഈ ഹോഴ്സ് റൈഡിങ് ഒക്കെ നടക്കുമ്പോൾ അവിടെ നിന്ന് നിരീക്ഷിക്കുന്ന എന്തെങ്കിലും ആയിരിക്കും. അല്ലെങ്കിൽ വല്ല ക്യാമറ ഫിറ്റ് ചെയ്യുന്ന ആൾക്കാരോ എന്തെങ്കിലുമൊക്കെ ഷൂട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും അവിടെ. നമ്മളെ മെയിൻ സ്റ്റാൻഡില്ലേ, മെയിൻ ബസ് സ്റ്റാൻഡ്, ആ മെയിൻ ബസ് സ്റ്റാൻഡ് നേരെ ഓപ്പോസിറ്റാണ് ഈ കുതിര റേസിങ് നടക്കുന്ന സ്ഥലം കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് കയറാൻ പറ്റിയ അത്രയുള്ള ബസ് സ്റ്റാൻഡിൽ വന്നാൽ അങ്ങനെ കുതിര റേസിങ്ങിന് കാണാൻ പറ്റും. ഇവിടെ ഊട്ടിയിൽ വന്നാൽ നമ്മൾ മിസ് ആക്കാതിരിക്കേണ്ട ഒരു സംഭവമാണ് അമ്മ ഇഡ്ഡലി എന്നുണ്ട്. ജയലളിത തുടങ്ങിയ അമ്മ ഇഡ്ഡലി. 1 രൂപക്ക് ഇഡ്ഡലി കൊടുക്കും, 5 രൂപക്ക് ചോറ്. അങ്ങനത്തെ ഒരു സ്ഥാപനമാണ്. പിന്നെ പുറകിൽ നമ്മളെ ബസ് സ്റ്റാൻഡിൽ നിന്ന് വന്നിട്ട് ഇവിടെ ഒരു സ്റ്റാച്ചു ഇല്ല, അതിൻ്റെ അടുത്ത് തന്നെ ഇവിടെ ആണ് അതിൻ്റെ ഒരു അടാ. ഇവിടെ 1 രൂപക്ക് ഇഡ്ഡലി ഉണ്ട്, സാമ്പാർ കിട്ടും. പിന്നെ 5 രൂപക്ക് ഊണിന് സാമ്പാറുള്ളൂ. പിന്നെ 3 രൂപക്ക് തൈര് സാധനം ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ അതിലേക്കാണ് ഞാൻ ഇപ്പോൾ വന്നത്. ഇവിടുന്ന് ഇഡ്ഡലിയും സാമ്പാറും വാങ്ങി കഴിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇവിടെയാണ് ഇഡ്ഡലി ഉണ്ടാക്കുന്ന സ്ഥലം കേട്ടോ. കുഴപ്പമൊന്നുമില്ല, നല്ല വൃത്തിയുള്ള സ്ഥലമാണ്, നല്ല ക്ലീനാണ്. പിന്നെ ഒരു പുതിയൊരു മെഷീനുണ്ട്, ഒരു ബോക്സ് പോലെ, അതിലുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ സാധാ ഇഡ്ഡലി ചെമ്പിലുണ്ടാക്കുന്നുണ്ട്. ഈ ആൾക്കാരൊക്കെ ഇവിടെ ക്യൂ നിൽക്കുന്നത് ഇഡ്ഡലി വാങ്ങാനാണ്. ഇവിടെ ബോർഡ് എഴുതിയിട്ടുണ്ട് 1 രൂപ ഇഡ്ഡലി, 5 രൂപ ഊണ്, 3 രൂപ എന്താണെന്ന് മനസ്സിലായി, തമിഴാണ്. ഈ 3 രൂപക്ക് തൈര് സാധനം അല്ലേ? തൈര് സാധനം. അതില് അവിടെ ടൈം എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, 10 മണി വരെ, പിന്നെ 1 മണി മുതൽ 3 മണി വരെയൊക്കെ. പക്ഷെ അപ്പോൾ ആ ടൈമില്ല. ഇപ്പോൾ ഒരു ഡയറക്റ്റ് ഇപ്പോൾ പൈസ കൊടുത്തിട്ട് രാവിലെ മുതൽ വൈകിട്ട് വരെ സംഭവം ഉണ്ട് ഇവിടെ കേട്ടോ. ഇവിടെ ഇങ്ങനെ ഇവര് കോയമ്പത്തൂരിൽ നിന്നുള്ള ആൾക്കാരല്ലേ? കോയമ്പത്തൂരല്ലേ? എനിക്ക് சும்மா சுற்றதுக்கு வந்தது. அப்போ இந்த இடத்துல இருக்கிற இடத்துக்கு 1 ரூபா இட்லினா வந்தது. ഇത് സാപ്പിടൊക്കെ വന്നിരിക്കും, അതാ ലൈനിൽ അടിക്കുന്നത്. അങ്ങനെ കുറേ ആൾക്കാരുണ്ട്, ചെറിയ ആൾക്കാരും സ്ത്രീകളുണ്ട്, ചെറിയ ചെറുപ്പക്കാരുണ്ട്. അതെ, ഇവരും മലയാളീസാണ്. നിങ്ങളെവിടെ നാട്ടില്? നിലമ്പൂരില്ലേ? ഇവര് ഇന്ന് കറങ്ങാവുന്നല്ലേ? അപ്പോൾ അവർ നമ്മളെ ഇവിടെ ഇഡ്ഡലിക്ക് വേണ്ടി വന്നതാണ്. അതുപോലെ അങ്ങനെ വരി നിന്നിട്ട് ഇപ്പോൾ ടിക്കറ്റ് എടുക്കണ്ട, ഡയറക്റ്റ് പോയിട്ട് നമുക്ക് പൈസ കൊടുത്തെടുക്കാം. ഇങ്ങനെ വരി എടുക്കാം. അപ്പോൾ നമുക്ക് മേടിക്കാൻ വേണ്ടി ഷാപ്പിൽ നമുക്ക് വരി എടുക്കുന്നുണ്ട്. ഈ കോയമ്പത്തൂരുള്ള ആൾക്കാർ പരിചയപ്പെട്ട് നല്ലവർ ഫിലിമിൽ കളിക്കാനുണ്ടാവും അല്ലേ?
தமிழ் ஃபிலிம் இல்லை இப்போ என்ன ஃபிலிம் செய்தாரு? இப்போ வந்து ஜிபிஎஸ் போயிட்டு இருக்கு. கோயம்புத்தூர்ல 3 படம் போயிட்டு பேர் ஃபிலிம் பேர் ஃபிலிம் பேர் என்ன இது பண்ணல, டிக்ளேர் ஆகிடல. இன்னைக்கு தான் ஃபர்ஸ்ட் ஸ்டார்ட், இந்த ஷூட்டு ஸ்டார்ட் இல்லை எங்கே பிஆர் ആർട്ടിസ്റ്റുകളൊക്കെ സെറ്റാക്കി ആർട്ടിസ്റ്റ് അറേഞ്ച് പണി കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഒരുപാട് മലയാളികൾ ഇവിടെ ഉണ്ട്. ഇവരൊക്കെ മലപ്പുറത്ത് നിന്ന് വന്ന ആൾക്കാരാണ്. പേര് പറഞ്ഞത് എൻ്റെ പേര് ഹനീൻ എന്നാണ്. ഹനീന്, പിന്നെ സഫ്വാൻ, ഇമ്രാൻ, ഇവര് മലപ്പുറം കേട്ടാ. ആലപ്പുഴയല്ല, ആലപ്പുഴയാണ്. അനസിലെ നിങ്ങൾ കോളേജിൽ പഠിക്കണല്ലേ? ഒരുമിച്ച് കോളേജിൽ പഠിക്കുന്നവരാണ് മലപ്പുറത്ത്. അപ്പൊ ഒരുമിച്ചല്ല, അതെ ഫ്രണ്ട്സാണ്, ഒരു ഫ്രണ്ട്സാണ്. അപ്പൊ ഊട്ടി കറങ്ങാടി വന്നാണ്. ഒരു സാധനം അവിടെ നിന്ന് മേടിച്ചിട്ട് ഇവിടെ വന്നിട്ട് കഴിക്കാട്ടെ. ഇവിടെ നിന്ന് കഴിക്കാനുള്ള സ്ഥലമുണ്ട്. അപ്പൊ നമ്മള് ഇഡ്ഡലി വാങ്ങിട്ടാ, 5 ഇഡ്ഡലി മേടിച്ചിട്ടുണ്ട്. ഇഡ്ഡലി സാമ്പാർ കേട്ടോ, നല്ല കഴിച്ചോ കേട്ടോ, അതിന് പറഞ്ഞറിയാൻ. സോഫ്റ്റ് ഇഡ്ഡലിയാണ്, പിന്നെ അതിൻ്റെ സാമ്പാറും അടിപൊളി. നമ്മളവിടുന്ന് ഇഡ്ഡലി കഴിച്ചു. 5 ഇഡ്ഡലി കുറച്ച് കൂടുതലായിരുന്നു, മെനക്കെട്ട് അകത്താക്കി. സാമ്പാർ നമ്മുടെ നാട്ടിൽ വലിയ സാമ്പാറൊന്നുമല്ല, ഒരു സാമ്പാർ, പരിപ്പ് സാമ്പാർ. അപ്പം അത്ര തന്നെ ഉള്ള 1 ഉറുപ്പ്യക്ക് ഇത് സാമ്പാർ കൂടി തരികയല്ലേ, ഇങ്ങനെ വലിയൊരു കാര്യമാണ്. അപ്പം ഇത് കണ്ടിട്ടാണ് തോന്നുന്നത് നമ്മുടെ നാട്ടിൽ ഈ കുടുംബശ്രീ യൂണിറ്റ് ഈ ചോറൊക്കെ 20 ഉറുപ്പ്യക്ക് കൊടുക്കുന്നത്. പക്ഷെ ഇവിടെ 5 രൂപക്കാണ് ചോറ് സാമ്പാറും. അത് എടുക്കുന്നില്ല, അത് 5 ഇവിടെ വന്നാൽ കിട്ടൂട്ടാ. ഓക്കെ, ഇനി വേറെ സ്ഥലത്ത് പോയിട്ട് അടുത്ത പരിപാടി കാണിച്ചു തരാം. ഞാനിപ്പോൾ ഉള്ളത് ഊട്ടിയിലെ റെയിൽവേ സ്റ്റേഷനിലാണ്. അതിൻ്റെ ഫ്രണ്ട് ഈ റെയിൽവേ സ്റ്റേഷൻ, എൻ്റെ പുറകിൽ പഴയ ഒരു ട്രെയിനിൻ്റെ, കൽക്കരി ട്രെയിനിൻ്റെ ഒരു മാതൃക ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് നമ്മൾ ടിക്കറ്റ് കിട്ടുകയാണെങ്കിൽ കൊന്നൂർ എന്നുള്ള സ്ഥലത്തേക്ക് പോകും. ഇല്ലെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ടിക്കറ്റ് കിട്ടുകയാണെങ്കിൽ പിന്നെ അവിടെ പോയി ഞങ്ങൾ നേരെ തിരിച്ചു പോകും. അവിടെ ഈ ഊട്ടിയുടെ ശരിയായ പേര് ഉദകമണ്ഡലം എന്നാണ് കേട്ടോ. അപ്പോൾ അവിടെയാണ് ഇതിൻ്റെ റെയിൽവേ സ്റ്റേഷൻ. നമ്മളെ ബസ് സ്റ്റാൻഡ് ഉണ്ടല്ലോ, മെയിൻ ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് റെയിൽവേ സ്റ്റേഷൻ ഉള്ളത്. അപ്പോൾ അവിടെ വന്നാലും കണ്ട് വരാൻ എളുപ്പമാണ്. ടിക്കറ്റ് എടുക്കാനുള്ള ക്യൂ ആണ്. ഞായറാഴ്ചയില്ല, കാരണം നല്ല തിരക്കുണ്ടാവും, നല്ല തിരക്കാണ് ഇവിടെ. ഇവിടെ ഇതിൻ്റെ ടൈം, അതിൻ്റെ റേറ്റ്, കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് പോസ് ചെയ്തിട്ട് കണ്ടാൽ മതിട്ടോ. ഞങ്ങളെ പരിമിതമായ ടിക്കറ്റാണ് അതിൻ്റെ ഉള്ളിൽ ഉണ്ടാവുള്ളൂ. ഒരു 60 ടിക്കറ്റോ അത് തോന്നുന്നുണ്ട്. അപ്പോൾ അത്ര നമ്മൾ നേരത്തെ വന്ന് നല്ല ടിക്കറ്റ് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ടിക്കറ്റ് കിട്ടിയില്ല. അപ്പോൾ നമ്മൾ ആ ട്രെയിനിപ്പോൾ വന്ന്, ഇതാണ് ട്രെയിൻ. ഇതാ, ഇതിൻ്റെ ഫസ്റ്റ് ക്ലാസ്സാണ് ഈ ഏറ്റവും ഫ്രണ്ടിലുള്ളത്. ഇതാണ് ഏറ്റവും റേറ്റ് കൂടുതൽ. സീറ്റ് കാര്യങ്ങളൊക്കെ എല്ലാം ഒരുപോലെ തന്നെയാണ്. പക്ഷേ ഫസ്റ്റ് ക്ലാസ്സിലാകുമ്പോൾ നമുക്ക് ഫ്രണ്ട് വ്യൂ ഉണ്ടാവും. ഇവിടെ നിന്ന് കയറിയാൽ നമുക്ക് നല്ല വ്യൂ കാണിച്ചറിയാൻ. ഇവിടുത്തെ നല്ല വ്യൂ. നമുക്കിതിന് ആകെ 3 ബോഗിയുണ്ട് കേട്ടോ. ഒന്ന് ഇത് ഫസ്റ്റ് ക്ലാസ്സും പിന്നെ 2 നോർമലും. ഇതിൻ്റെ ഇഞ്ചൻ കിടക്കുന്നത് ബാക്കിലാണ്. ഇനി ഇതെങ്ങനെ പോകാമെന്ന് അറിയില്ല കേട്ടോ. അവിടെ ഫസ്റ്റ് ക്ലാസ്, സെക്കൻഡ് ക്ലാസ്, ഇത് ജനറലാണ് കേട്ടോ. ഇപ്പോൾ ഏകദേശം എടുക്കാനായി ഇവിടുന്ന്. ഇപ്പോൾ ട്രെയിൻ എടുക്കാനുള്ള സമയമായി. ഇപ്പോൾ ഇഞ്ചൻ ഫ്രണ്ടിൽ, നേരത്തെ വരുമ്പോൾ ഇഞ്ചൻ ബാക്കിലുണ്ട്. ഇഞ്ചന് അവിടുന്ന് തള്ളിയിട്ടാണ് ഇവിടെ കൊണ്ടുവരിക. ഇപ്പോൾ ഇവിടുന്ന് പോകുമ്പോൾ ഇഞ്ചൻ ഫ്രണ്ടിലാവും. ആവാൻ അപ്പോൾ ട്രെയിന് പോയി. ഇതിന് ഇഞ്ചിന് സ്റ്റീം എഞ്ചിനല്ല കേട്ടോ. സ്റ്റീമിൻ്റെ കൽക്കരയുടെ അവിടെ നിന്നാണ്, അതായത് കുന്നൂർന്ന് മേട്ടുപ്പാളത്തേക്ക്. ഇത് നമ്മുടെ സാധാ ഡീസൽ എഞ്ചിനാണ്. അപ്പോൾ നമ്മൾ ഇതിൽ പോയില്ല. ഞങ്ങൾക്ക് കുറച്ച് നോക്കി ടിക്കറ്റ് കിട്ടുകയാണെങ്കിൽ അതിൽ പോകാമെന്ന് വിചാരിച്ചു. പക്ഷേ ടിക്കറ്റ് കിട്ടില്ല. അപ്പോൾ എന്തായാലും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. ഇവിടെ ഇതിലൊരു ചെയ്യുന്നുണ്ട്. ഇതിനെ കുറിച്ചിട്ടുള്ള ഒരു മ്യൂസിയമാണ്. 1952 പഴയ ഇന്ത്യ, പഴയ ഇതൊക്കെ. പിന്നെ ഇതിൻ്റെ കണ്ടെയ്നർ സാധനങ്ങൾ. പാലക്കാട് ഡിവിഷൻ കൊയിന്നൂർ, പഴയ ബോണ തോന്നുന്നുണ്ട് പണ്ട് ഉപയോഗിച്ചിരുന്നു. അതിൻ്റെ
മിസ്റ്റർ ബോബ് ഹിൽ സ്റ്റേഷൻ മാസ്റ്ററാണ് ഊട്ടി ഫ്രം 1909 മുതൽ 30 വരെ ഉണ്ട്. ബ്രിട്ടീഷുകാർ അവർ ഈ റെയിൽവേ ട്രാക്ക് ഉണ്ടാകുമ്പോഴേ അത് നോക്കുന്നത് ഇൻസ്പെക്ട് ചെയ്യുന്നതാണ്. പണ്ടിങ്ങനെ ലൈറ്റ് കാണിച്ചിരുന്നില്ല, ഇങ്ങനെ കയ്യിൽ പിടിച്ചിട്ട് ആ ലൈറ്റുകളാണത്. ഇപ്പോൾ നമ്മൾ കൊടി കാണിക്കുന്നതിന് പകരം ലൈറ്റ് ഉപയോഗിച്ചിട്ട് കാണിച്ചിരുന്നു. പഴയ ടൈപ്പ് റൈറ്റിങ് മെഷീന് ടിക്കറ്റ് അടിക്കണതൊക്കെയാണ് എൻ്റെത്. അതതിൻ്റെ വീലല്ലേ, പൈനിയർ വീൽ എന്നാണ് പറയുന്നത്. അതുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷനിലെ വിശേഷങ്ങൾ. റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ കാണിച്ചു തന്നിട്ടുണ്ട്. ഇവിടെ വരിക, നേരത്തെ വന്നാലും നമുക്ക് ടിക്കറ്റൊക്കെ കിട്ടും. കാരണം വളരെ പരിമിതമായ ടിക്കറ്റാണ്. പിന്നെ ഇവിടെ നിന്ന് മേട്ടുപ്പാളയം പോകുന്നുണ്ട്, കൊന്നൂർ പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എങ്ങനെയാണ് പോവാം, അല്ലെങ്കിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് വരും ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ അതാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ. ഇനി നമുക്ക് അടുത്ത ലൊക്കേഷനിൽ പോവാം. അപ്പോൾ ഇവിടെ ഒരു ചോക്ലേറ്റിൻ്റെ ഷോപ്പിൽ വന്നിട്ടുണ്ടോ, അങ്ങനത്തെ ചോക്ലേറ്റ് കണ്ടില്ലേ, ഇവിടുത്തെ ഡാർക്ക് വൈറ്റ് ചോക്ലേറ്റൊക്കെ. ഇങ്ങനെ ഒരുപാട് കടകളിവിടെ യൂട്ടിയിലൊക്കെ വന്നിട്ടുണ്ടാവും ചോക്ലേറ്റ് ഷോപ്പ്. ഇവിടെ ഒരു അമ്മച്ചിയാണ് വിൽക്കുന്നത്. നമ്മളിത് ചോക്ലേറ്റ് അടിക്കാൻ വന്നാൽ ഇനി നമ്മളിത് ഉണ്ടാക്കുന്ന ഒരു ഫാക്ടറിക്കാണ് അടുത്ത് പോകണം. ഓക്കെ, അപ്പോൾ ഞാൻ അവിടുന്ന് പറഞ്ഞില്ല, ഒരു ചോക്ലേറ്റ് ഫാക്ടറി നമ്മളവിടുന്ന് ചോക്ലേറ്റ് മേടിച്ചില്ല, അതുപോലെ അതിൻ്റെ ചോക്ലേറ്റ് ഫാക്ടറിയിലാണ് വന്നുള്ളത്. ഒരുപാട് ഫാക്ടറികളുണ്ട് ഇവിടെ. ഇത് ബെഞ്ച് മാർക്ക് എന്നുള്ള ഒരു ചോക്ലേറ്റ് ഫാക്ടറിയാണ്. അവിടെ ഇപ്പോൾ ഞാൻ വന്നുള്ളത്. നല്ല രസമുള്ള വ്യൂ ആണ് ഇവിടെ. ഞാൻ കാണിച്ചെടുത്ത് കഴിഞ്ഞിട്ട് ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കിടക്കണമെങ്കിൽ പാസ് എടുക്കണം. 30 രൂപ ഉണ്ട് പാസ് വേണം. അത് മാത്രമല്ല നമ്മളെ കയ്യിൽ ഒരു ടാഗ് തരും, കണ്ട കൈ മാറ്റിയിട്ട് ഇത് കെട്ടിയിട്ട് വേണം ഉള്ളിൽ കിടക്കാൻ. ഇവിടെ നിന്നാണ് ടിക്കറ്റ് എടുക്കട്ടെ, 30 രൂപ ടിക്കറ്റ്. ഇതാണ് നമ്മളതിൻ്റെ എൻട്രൻസ്. ആണ് ചോക്ലേറ്റ് ഫാക്ടറി എന്ന് പറഞ്ഞത് സംഭവം. നിങ്ങൾ മലയാളി? ഇവിടെ ഒറ്റപ്പാലം. എവിടെ വന്നാലും ഒരു മലയാളി ഉണ്ടാവും അല്ലേ? ഇത് മലയാളിയുടെ ആണോ? അല്ല, അതാ ഇത് ഗ്രൈൻഡ് ചെയ്ത് പൊടിച്ചിട്ട് അതിലേക്ക് വേണ്ട ചേരുവകളൊക്കെ ചേർത്ത്. അത് ശരി. ഷുഗർ ഇതൊക്കെ ചേർത്തിട്ട് ചോക്ലേറ്റ്. അതാണ് കൊക്കോ. എന്താ പറയാ, കൊക്കോബീൻ. ഓക്കെ. ഈ കൊക്കോബീന് വെഞ്ഞ് പൊടിച്ച് അതിലുള്ള ചേരുവകൾ ചേർത്തിട്ട് വരും. ഇവിടെ അതിൻ്റെ വീഡിയോ കാണിക്കുന്നുണ്ട്. കൊക്കോപ്പഴം മുറിച്ചെടുക്കണത്, കൊക്കോപ്പഴം. അതിൻ്റെ ഒരു സാമ്പിൾ വെച്ചിട്ടുണ്ടാവും കേട്ടോ. അതാണ് കൊക്കോപ്പഴം. ഇവിടെ തട്ടിൽ വെച്ചിട്ടുണ്ട് ചോക്ലേറ്റ് ഉണ്ടാക്കിയിട്ട്, അച്ചില് ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഒരു എടുത്തു വെക്കുന്നതാണ് കേട്ടോ. കണ്ടാ അതിൻ്റെ മെഷീനറികളൊക്കെ. നമുക്കിതിൻ്റെ എൻട്രി കിടക്കുമ്പോൾ പറഞ്ഞില്ലേ, ഇവിടുന്ന് ചോക്ലേറ്റ് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. ബില്ല് കാണിച്ചാൽ മതി. 2000. കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ചോക്ലേറ്റ് 2 ബാർ കിട്ടിയാ? 2 ബാർ കിട്ടിട്ടാ, സാധനം കിട്ടി. അതെ, ഫ്രഷ്. ഞാൻ പറഞ്ഞില്ല, നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്. അടിപൊളി വ്യൂ. ഇതിൻ്റെ മേലെ തന്നെ ഇവരെ ടീ ഫാക്ടറി ഉണ്ട് കേട്ടോ. നമ്മൾ അതല്ല, ചോക്ലേറ്റ് ഇവിടുന്ന് വാങ്ങാൻ പറ്റും നമുക്ക്. അവിടെ എഴുതിച്ചിട്ടുണ്ടോ, കിടിലൻ വ്യൂ ഉണ്ടോ, നല്ല രസമുള്ള സ്ഥലമാണ്. ഇത് ടീ ഫാക്ടറി. നമ്മൾ ചായപ്പൊടി ഉണ്ടാക്കേണ്ട തേയില ജസ്റ്റ് ഞാൻ ഡെമോക്ക് ഇട്ടിരിക്കുന്നത് കണ്ടോട്ടോ കേട്ടോ. അങ്ങോട്ട് കടക്കാനും എൻട്രി ഫീസ് ഉണ്ട് 10 രൂപ. അവിടെ ഉണ്ട് ടീ ഫാക്ടറി. അവിടെ നല്ല വ്യൂ പോയിൻ്റൊക്കെ ഉണ്ടോ, ഞാൻ പറ്റുമെങ്കിൽ അവിടെ പോയിട്ട് നോക്കാം. നല്ല വ്യൂ ആണ്. ഇപ്പോൾ ഒരു വൈകുന്നേരമൊക്കെ ഉണ്ടെങ്കിൽ നല്ല രസം ഉണ്ടാവും. അപ്പം ചോക്ലേറ്റ് ഫാക്ടറി അത്രേ ഉള്ളൂ. ആ കൊക്കോക്കായ എടുത്തിട്ട് ഗ്രൈൻഡ് മിക്സ് ചെയ്ത് ഗ്രൈൻഡ് ചെയ്തിട്ട് ചോക്ലേറ്റ് ഉണ്ടാക്കുന്ന അത്ര ചെറിയതുള്ളൂ. അവരതിൽ പെട്ടെന്നാണ് ഈ ടീ ഫാക്ടറി. അപ്പോൾ ടീയുടെ കൂടെ ഒന്ന് കാണാൻ വെച്ചിട്ടുണ്ട് കയറിയത്. ഇവിടെ അതിൻ്റെ ഡെമോകൾ കൊടുത്തിട്ടുണ്ട്, അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. ഡെമോ വെച്ചാൽ ഇതിങ്ങനെ ഇത് പറിച്ച് വണ്ടി കൊണ്ടുപോയി ഈ ഫാക്ടറിയിൽ വന്ന് അത് ഉണക്കി പൊടിച്ച് ഉണ്ടാക്കുന്നതിൻ്റെ മെഷീനറി അതിൻ്റെ ഉള്ളിലുണ്ട്. അത് കാണാൻ പറ്റും തോന്നുന്നു ഉള്ളിൽ കയറി. അവിടെ ഒരു മെഷീനിൽ നിന്ന് ഓരോന്ന് ഇല ഇട്ട് അതിലിങ്ങനെ ഓരോ മെഷീനിൽ വന്ന് പ്രോസസ്സ് ചെയ്ത് അതിങ്ങനെ ഓരോതിൽ നമുക്ക് കാണിച്ചു തരണം ഓരോ മെഷീന്. അപ്പോൾ മെഷീൻ വഴി അവസാനം തവിടെത്തിട്ട് ചായ പൊടിയാവും.
6 ടേസ്റ്റുള്ള ചായകളുണ്ട് അവിടെ. നോക്കിയോട്ടെ. ഇവിടെ ഇതിനെ കുറിച്ചിട്ട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. Following the fiber extractor process, the leaves are sorted into shapes withering. Post withering, the tea leaves are sent into rotor van for crushing and further passed into 5 cut machines between 2 high-speed stainless steel sharpened rollers. And finally, crushed leaves are sent into the fermentation drum where shapes are formed, and at CFM the tea is oxidized. The tea leaves are oxidized or fermented according to the room temperature, and after fermentation it is dried at 135 degrees Celsius. Once the leaves are dry, it is sent into fiber mat where the fiber and flaky tea is sorted through static electricity and further sorted to its shapes and sizes. Finally, they are packed into an air carriage and have other നമുക്ക് ഇവിടുത്തെ ടേസ്റ്റിന് ചായ തരും. These substances can reduce the formation of free radicals in the body that protects cells, and then the leaves are steamed by passing. പക്ഷേ ഈ പ്രോസസ്സിങ്ങിനാണ് നേരത്തെ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചത്. അവിടെ ഒക്കെ കാണിക്കുന്നുണ്ട് എൻ്റെ വീഡിയോ. വേറെ മസാല ചായകൾ നല്ല മണം കിട്ടും. ഇങ്ങോട്ട് കയറുമ്പോൾ വെറൈറ്റി മണം അല്ലേ? ഏത് ഇവിടെ ചായയുടെ പല ടൈപ്പ് ചായകളുണ്ട്. എന്താ ഒരു ചോക്ലേറ്റിൻ്റെ ഒരു ലോകമാണ് ഇവിടെ കേട്ടോ. ഫുള്ള് ചോക്ലേറ്റുകളാണ്. കുട്ടികളൊക്കെ വന്നാൽ ഉഷാറാണ്. നമ്മളെ ടീ ഫാക്ടറി ഉണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് ചോക്ലേറ്റ് മേടിക്കണമെങ്കിൽ ഇവിടുന്ന് വാങ്ങിക്കാം. നമുക്ക് പല ടൈപ്പ് ചോക്ലേറ്റുകളുണ്ട്. അപ്പോൾ അങ്ങനെ ഇവിടുത്തെ പരിപാടികൾ അവസാനിപ്പിക്കുകയാണ്. നല്ല രസമുള്ള വ്യൂ ആണ്. നല്ല കുറേ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ ഊട്ടി വരുമ്പോൾ ഇവിടെ വന്നിട്ടുണ്ടാവും. ചോക്ലേറ്റ് ഫാക്ടറി എടുക്കേണ്ടി വന്നതാണ്. അപ്പോൾ ടീ ഫാക്ടറിയിലും കയറി 10 വ്ളോഗ് ചെയ്താലും തീരാത്ത വിശേഷങ്ങൾ ഇവിടെ ഊട്ടിയിലുണ്ട്. പക്ഷേ തൽക്കാലം ഞാൻ ഊട്ടിയിൽ വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുന്നത് എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇനി പുതിയ വീഡിയോ ഞാൻ വീണ്ടും വരുന്നതാണ്. ഓക്കെ, ബൈ.